മെക് വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത് ഇതൊരു RS200 വണ്ടിയാണ്. ഈ വണ്ടിയുടെ ഒരു ടാപ്പറ്റ് സൗണ്ട് ജസ്റ്റ് നമുക്കൊന്ന് അഴിച്ചു നോക്കണം. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് സൗണ്ട് കേൾപ്പിച്ചുതരാം, വണ്ടിയുടെ സൗണ്ട് എങ്ങനെയാണെന്ന്. അപ്പോൾ ഇതാണ് ഈ വണ്ടിയുടെ നോയ്സ്. അപ്പോൾ ഈ ഒരു സൗണ്ടായിട്ട് വന്നതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ കിറ്റൊക്കെ ഞാൻ അഴിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഹെഡൊന്ന് അഴിച്ച് ഇതിൻ്റെ വാൾവ് എങ്ങനെയാണ്, ടാപ്പറ്റ് ക്ലിയറൻസ് കറക്റ്റാണോ നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അത് നമുക്കിതിൻ്റെ ടാങ്ക് അഴിച്ചെടുക്കണം. അപ്പോൾ ടാങ്കിൻ്റെ നമ്മൾ NS അഴിച്ച പോലെ തന്നെ 3 12 ബോൾട്ട് വരുന്നുണ്ട്. ആ 12 ബോൾട്ട് 3 നമ്മൾ അഴിച്ചെടുത്തു. അതിനുശേഷം നമ്മൾ ടാങ്ക് ഒന്ന് പൊക്കിയെടുക്കുക. പൊക്കിയെടുത്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിൽ 2 ഹോസ് വരുന്നുണ്ട്. ഇൻടേക്ക് വാൾവും ഒന്ന് റിട്ടേണും വരുന്നുണ്ട്. അപ്പോൾ അതിൽ ഇതിന്നാണ് നമ്മൾ ഇഞ്ചക്ടറിലേക്ക് പോകുന്നത്. ഈ ഫിൽറ്ററിൽ കയറിയിട്ടാണ് ഇഞ്ചക്ടറിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ ഒരു കണക്ഷൻ മാത്രം നമ്മൾ അഴിച്ചെടുക്കുക. അതിനുശേഷം ഇവിടെ പമ്പിൻ്റെ ഒരു സോക്കറ്റ് കൂടെ ഉണ്ടാവും. ആ സോക്കറ്റ് നമ്മൾ അഴിച്ചെടുക്കുക. ടാങ്ക് മാറ്റി വെക്കുക. നമ്മൾ ഈ ഹെഡ് അഴിക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ഇതിൻ്റെ എയർ ഫിൽറ്റർ ബോക്സ് ഒന്ന് അഴിച്ചു വെക്കുക. കാരണം എയർ ഫിൽറ്ററിൻ്റെ ഇൻലെറ്റ് ഹോസ് നമുക്ക് ഈ ഭാഗത്തോട്ട് വരുന്നതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ ഒരു കവർ അഴിച്ചെടുക്കുക. അതിനുശേഷം ബോക്സ് അഴിച്ചെടുക്കുക. എയർ ഫിൽറ്ററും ചെക്ക് ചെയ്ത് നോക്കുക. എയർ ഫിൽറ്റർ പുതിയ എയർ ഫിൽറ്ററാണ്, അതുകൊണ്ട് നമ്മൾ അതിലേക്കൊന്നും ചെയ്യുന്നില്ല. അത് എയർ ഫിൽറ്റർ ഒറിജിനൽ തന്നെയാണ്. കാരണം അതിൻ്റെ ഒറിജിനൽ പാർട്ട് നമ്പർ ഇവിടെ ഉണ്ട്, DT1 പാർട്ട് നമ്പർ ഉണ്ട്. അപ്പോൾ അത് ഒറിജിനൽ തന്നെയാണ്. എയർ ഫിൽറ്ററിന് പ്രത്യേകിച്ച് കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഇനി അതിനുശേഷം നമുക്ക് അഴിക്കേണ്ടത് ഇവിടെയാണ് ഹെഡിൻ്റെ ക്യാപ്പ് വരുന്നത്. ആ ഹെഡിൻ്റെ ക്യാപ്പിന് 4 10 ബോൾട്ട് വരുന്നുണ്ട്. ആ 4 10 ബോൾട്ട് നമ്മൾ ആദ്യം അഴിച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഹെഡ് കവർ ഊരിയെടുക്കുക. നമുക്കിതിൻ്റെ ക്യാപ്പ് അഴിച്ചു കഴിഞ്ഞു. നമുക്കിതിൻ്റെ ടൈമിംഗ് ഒന്ന് വെച്ചതിന് ശേഷം വാൾവ് ക്ലിയറൻസ് എത്രയുണ്ടെന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ടൈമിംഗ് എന്ന് പറയുമ്പോൾ ഈ ഭാഗത്ത് നമ്മുടെ പൾസറിലൊക്കെ വരുന്ന പോലെ തന്നെ ഈ ഭാഗത്തൊരു T മാർക്ക് കാണും. അതുപോലെ തന്നെ 2 സൈഡ് ഓരോരോ കട്ടും കാണാൻ സാധിക്കും. അപ്പോൾ ആ 2 കട്ട് ഈ ഒരു ഹെഡിൻ്റെ ഈ ഒരു കേസിൻ്റെ മട്ടത്തിനോട് നിൽക്കുന്ന പോലെ T വന്നിട്ട് നമ്മുടെ മേൽഭാഗത്തോട് നിൽക്കുന്ന പോലെ ആയിട്ടാണ് വെക്കേണ്ടത്. അപ്പോൾ ഈ ഫോണിലൂടെ നമുക്ക് അത്രയും കാണാൻ സാധിക്കുന്ന അറിയില്ല. ഞാൻ ജസ്റ്റ് ഈ ഒരു ഡബിൾ ഹാൻഡ് ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് കറക്റ്റ് ടൈമിങ്ങിലേക്ക് വെച്ചെടുക്കുക. ഇപ്പോൾ കറക്റ്റ് പൊസിഷനിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ T മാർക്ക് ഈ ഭാഗത്തായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ 2 കട്ട് ഈ 2 സൈഡും വരുന്നുണ്ട്. അതിനുശേഷം വാൾവ് ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ടോ. വാൾവ് ക്ലിയറൻസ് നല്ലപോലെ ലൂസ് ഉണ്ട്. ഇതിൻ്റെ ഒരു ഇൻലെറ്റ് വാൾവ് ക്ലിയറൻസ് എന്ന് പറയുന്നത് 0.04 മുതൽ 0.06 വരെയാണ് നമ്മുടെ ഈ ഒരു ഇൻലെറ്റ് വാൾവിൻ്റെ ക്ലിയറൻസ് വരുന്നത്. അതുപോലെ തന്നെ എക്സോസ്റ്റ് വാൾവിന് വന്നിട്ട് 0.07 മുതൽ 0.09 വരെയാണ് വരുന്നത്. അപ്പോൾ ഇത് നല്ല ക്ലിയറൻസ് ഉണ്ട്. ഇതിൽ നല്ല ക്ലിയറൻസ് ഉണ്ട്. ഇതിൽ വേറൊരു പ്രശ്നം വന്നിരിക്കുന്നത് ഈ റോക്ക് റാമിൻ്റെ ഈ കാണുന്ന ഈ ഒരു ബെയറിങ്ങിലേക്ക് നോക്കിയാൽ മനസ്സിലാവും. ബെയറിങ്ങിൽ ചെറുതായിട്ടൊരു അടി വീണിട്ടുണ്ട്. അതുപോലെ തന്നെ ബെയറിങ് ഇതുണ്ടോ നല്ലപോലെ ഡാമേജ് ആയിട്ടുണ്ട്. ഇൻലെറ്റ് വാൾവിൻ്റെ വലിയൊരു കുഴപ്പമില്ല. ഈ ഒരു ചെറിയൊരു പ്ലേ നമുക്ക് സാധാരണ വാൾവിലൊക്കെ കാണാൻ സാധിക്കും. പക്ഷേ ഈ എക്സോസ്റ്റ് വാൾവിൻ്റെ ഈ ഒരു ബെയറിങ് നല്ലൊരു പ്ലേ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിതിൻ്റെ ഇൻലെറ്റിൻ്റെയും എക്സോസ്റ്റിൻ്റെയും ഈ 2 റോക്ക് റാമും ചേഞ്ച് ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് കൃത്യമായ രീതിയിൽ നമുക്ക് ഈ നോയ്സ് ക്ലിയർ ചെയ്യാൻ സാധിക്കുള്ളൂ. ഇപ്പോൾ ഇവിടെ നമുക്ക് വേണമെങ്കിൽ വാൾവ് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് നോയ്സ് കുറച്ച് കഴിഞ്ഞാൽ ഒന്ന് ക്ലിയർ ആവും. പക്ഷേ ഈ വാൾവ് ക്ലിയറൻസ് ഒരുപാട് വെച്ച് ഇപ്പോൾ ഈ രീതിയിൽ തന്നെ ഓടിച്ചത് കാരണമാണ് അപ്പോൾ ഈ ഒരു ബോൾ കംപ്ലൈൻറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതും കൂടെ മാറ്റണം. അപ്പോൾ അത് മാറ്റണമെങ്കിൽ ആദ്യം നമുക്ക് ഈ ടൈമിംഗ് വീൽ ഊരിയെടുക്കണം. ഈ ടൈമിംഗ് വീൽ അഴിക്കുന്നതിന് വേണ്ടി നമുക്കതിൻ്റെ ടെൻഷർ ലൂസ് ചെയ്ത് ടെൻഷറിൻ്റെ ബോൾട്ട് അഴിച്ചെടുത്ത് ആ ടെൻഷർ നമ്മൾ ലൂസ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഈ ഒരു ത്രോട്ടിൽ ബോഡി അതുപോലെ തന്നെ എയർ ഫിൽറ്റർ ബോക്സ് ഒന്ന് പുറത്തോട്ട് വെക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഈ ടെൻഷർ ലൂസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആദ്യം നമുക്കിതിൻ്റെ ത്രോട്ടിൽ ബോഡി ലൂസ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് ഇവിടെ ഒരു ക്ലാമ്പ് വരുന്നുണ്ട്. ഈ ക്ലാമ്പിലൊരു അലങ്കി ബോൾട്ട് വരുന്നുണ്ട്. ആ അലങ്കി ബോൾട്ട് ഒന്ന് ലൂസ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിവിടെ മാഗ്നറ്റിൽ ഈ ഭാഗത്താണ് ടൈമിംഗ് വരുന്നത്. ഇവിടെ ഒരു മാർക്കിംഗ് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ കേസിലായിട്ട് ചെറിയൊരു മാർക്കിംഗ് കാണാൻ സാധിക്കും. ഇത് രണ്ടും മാച്ച് ആവുന്ന രീതിയിലായിരിക്കും നമ്മളിത് വെക്കേണ്ടത്. അതിനുശേഷമാണ് നമ്മൾ ടൈമിംഗ് ചെയിൻ അഴിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഈ ഭാഗത്ത് നമ്മൾ ടൈമിംഗ് കറക്റ്റ് ചെയ്തു. അതുപോലെ തന്നെ നമ്മൾ ഇവിടുത്തെ ത്രോട്ടിൽ ബോഡി എയർ ഫിൽറ്ററിൻ്റെ ബോക്സ് നമ്മൾ അഴിച്ചെടുത്തു. കാരണം ടെൻഷനർ ലോഡ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമ്മളിനി ടെൻഷനർ ഒന്ന് ലോഡ് ചെയ്തെടുക്കുക. ജസ്റ്റ് ഒരു കണക്ടർ ഉപയോഗിച്ച് ടെൻഷനർ ഒന്ന് ലോഡ് ചെയ്യുക. ഈ ഭാഗത്തെ ടെൻഷനർ റിലീസ് ആവുന്നതായിട്ട് കാണാൻ സാധിക്കും.
ടെൻഷനറുടെ ഉള്ളിലോട്ട് പോയി. ഇപ്പോൾ നിങ്ങൾ കണ്ട ടൈമിംഗ് വീല് ഫ്രീ ആയിട്ടുണ്ട്. അതിനുശേഷം നമുക്കിവിടെ 12ൻ്റെ ബോൾട്ട് വരുന്നുണ്ട്. ആ 12ൻ്റെ ബോൾട്ട് അഴിച്ചെടുത്താൽ നമുക്ക് ഈ ടൈമിംഗ് വീൽ അഴിച്ചെടുക്കാൻ സാധിക്കും. 12ൻ്റെ ബോക്സ് ഉപയോഗിച്ച് ടൈമിംഗ് വീൽ അഴിച്ചെടുക്കുക. അതിനുശേഷം നമുക്കതിൻ്റെ ക്യാം ഷാഫ്റ്റിൻ്റെ ബോൾട്ട് പുറത്തോട്ട് എടുക്കുക. നമുക്കിതിൻ്റെ ടൈമിംഗ് വീൽ ഊരിയെടുക്കണം. ടൈമിംഗ് വീൽ ഊരിയെടുത്തു. അതിനുശേഷം ഈ ടൈമിംഗ് ചെയിൻ ജസ്റ്റ് ഒന്ന് കെട്ടി വയ്ക്കുക. അതിനുശേഷം ക്യാം ഷാഫ്റ്റിൻ്റെ ഈ എൻഡിലായിട്ട് ചെറിയൊരു ബുഷ് കൂടെ ഉണ്ടാവും. ആ ബുഷ് കൂടെ നമ്മൾ അഴിച്ചെടുക്കണം. ഇതാണ് അതിൻ്റെ ബുഷ്. ഇനി നമുക്കിതിൻ്റെ റോക്ക് റാം അഴിച്ചെടുക്കാം. 10ൻ്റെ ബോൾട്ട് അത് നമ്മൾ അഴിച്ചെടുക്കുക. റോക്ക് റാമിൻ്റെ സ്റ്റോപ്പറാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് ഈ ഒരു 8ൻ്റെ ബോൾട്ട് ഉണ്ടാവും സ്റ്റോപ്പറിന്. ആ ഒരു 8ൻ്റെ ബോൾട്ട് അഴിച്ച് ആ സ്റ്റോപ്പർ പുറത്തോട്ട് എടുക്കുക. ബോൾട്ടുകൾ അഴിക്കുമ്പോൾ ഉള്ളിലോട്ട് പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുശേഷം നമുക്ക് പിന്ന് ഊരിയെടുക്കണം. അപ്പോൾ ചെറിയൊരു കമ്പി ഉപയോഗിച്ച് പതുക്കെ ഈ ബാക്ക് ഭാഗത്തു നിന്ന് പിന്ന് പതുക്കം തള്ളി കൊടുക്കുക. നമ്മൾ റോക്ക് റാം പുറത്തോട്ട് എടുത്തു. നമുക്ക് പുതിയ റോക്ക് റാം ഇതിലോട്ട് ഫിറ്റ് ചെയ്യണം. അപ്പോൾ പുതിയ റോക്ക് റാം നമ്മൾ വാങ്ങിയിട്ടുണ്ട്. 380 രൂപയാണ് റോക്ക് റാമിൻ്റെ വില എന്ന് പറയുന്നത്. ഇത് രണ്ടും ഇൻലെറ്റിനും എക്സോസ്റ്റിനും റോക്ക് റാം സെപ്പറേറ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഇവിടെ നോക്കിയാൽ മനസ്സിലാവും JLI എന്ന് എഴുതിയിട്ടുണ്ടാവും. ഈ I എന്ന് ഉദ്ദേശിക്കുന്നത് ഇൻലെറ്റ്, ഇൻടേക്ക് എന്നൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഇതാണ് നമ്മുടെ ഇൻലെറ്റ് വാൾവിൻ്റെ ഭാഗത്തോട്ട് വരുന്ന റോക്ക് റാം. അപ്പോൾ ആ റോക്ക് റാം നമ്മൾ കറക്റ്റായി വെച്ച് കൊടുക്കുക. വാഷറും കറക്റ്റായി വെച്ച് കൊടുക്കണം. 3 വാഷർ വരുന്നുണ്ട്. അതിൽ സെൻറ്ററത്തെ വാഷർ മാത്രം നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ചെറിയൊരു ബെൻഡ് വാഷറായിരിക്കും. ചെറിയൊരു വളവ് കാണാൻ സാധിക്കും ആ വാഷറിന്. അപ്പോൾ ആ ഒരു വാഷർ മാത്രം സെൻറ്ററിലിട്ട് നിങ്ങൾ വാഷർ ഇടുക. ഈ വാഷറും സെപ്പറേറ്റ് വാങ്ങാൻ കിട്ടും. ഈ വാഷർ കിട്ടുകയാണെങ്കിൽ ആ സെപ്പറേറ്റ് അതും കൂടെ മാറ്റുന്നത് നന്നായിരിക്കും. അതിനുശേഷം നമ്മൾ വാഷറിട്ട് ആ പിന്നിട്ട് കൊടുക്കുക. അതിനുശേഷം എക്സോസ്റ്റിൻ്റെ റോക്ക് റാമും കൂടെ അതേ രീതിയിൽ തന്നെ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എക്സോസ്റ്റിൻ്റെ റോക്ക് റാമും അതിൻ്റെ വാഷറും നമ്മൾ പുറത്തോട്ട് എടുത്തു. അതിനുശേഷം അതിൻ്റെ റോക്ക് റാം നമ്മൾ ഇട്ട് കൊടുക്കുക. അതിൻ്റെ റോക്ക് റാം നമ്മൾ സെപ്പറേറ്റ് വാങ്ങിയിട്ടുണ്ട്. അതിൻ്റെ വില 377 രൂപയാണ്. ഇപ്പോൾ ഇതിൽ എഴുതിയിട്ടുണ്ടാകും എക്സോസ്റ്റിൻ്റെ റോക്ക് റാം ഏതാണെന്നുള്ളത്. കണ്ടോ, JLE, അതായത് E എന്ന് പറഞ്ഞ എക്സോസ്റ്റ് ആണ്. അതിനുശേഷം ആ ഒരു റോക്ക് റാം ഫിറ്റ് ചെയ്ത് കൊടുക്കുക. രണ്ട് റോക്ക് റാം നമ്മൾ കറക്റ്റായി ഫിറ്റ് ചെയ്തു. അതിനുശേഷം നമ്മൾ അഴിച്ച സ്റ്റോപ്പർ അതേപോലെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ക്യാമിൻ്റെ നമ്മൾ അഴിച്ച ആ ബുഷ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കിനി ടൈമിംഗ് വീല് സെറ്റ് ചെയ്യണം. അതിനു മുമ്പ് നമ്മൾ നേരത്തെ വെച്ച ടൈമിംഗ് കറക്റ്റാണോന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. മാഗ്നറ്റിൻ്റെ ഈ ഒരു പോയിന്റ് ഈ ഒരു കേസിൽ ഈ ഒരു പോയിൻ്റായിട്ട് മാച്ചായി നിൽക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഇത് രണ്ടും ഒരേപോലെ കറക്റ്റ് പൊസിഷനിലാണ് നിൽക്കുന്നത്. അതിനുശേഷം നമുക്ക് ടൈമിംഗ് വീല് സെറ്റ് ചെയ്യണം. അപ്പോൾ ടൈമിംഗ് വീല് സെറ്റ് ചെയ്യുമ്പോൾ എന്താണ് ഞാൻ പറഞ്ഞ നേരത്തെ ആ ഒരു T മാർക്ക് മുകളിലോട്ടായി നിൽക്കണം. അതുപോലെ തന്നെ ഈ രണ്ട് കോഡ്, ഈ രണ്ട് ചെറിയ വര ഈ കേസിനോട് ഈ ഭാഗത്തോട്ടും അതുപോലെ തന്നെ ഈ ഭാഗത്തോട്ടും കറക്റ്റ് നേർഭാഗത്ത് നിൽക്കുന്ന രീതിയിലായിരിക്കണം നമ്മൾ ഈ വീല് സെറ്റ് ചെയ്യേണ്ടത്. നമുക്ക് വീല് വെച്ച് കൊടുക്കാം. ടൈമിംഗ് വീല് സെറ്റ് ചെയ്തു. അതിനുശേഷം ആ ടൈമിംഗ് കറക്റ്റാണെന്നുള്ളതും കൂടെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണം. ജസ്റ്റ് അതൊന്ന് ടൈമിംഗ് ക്യാം ഷാഫ്റ്റിലോട്ട് കയറ്റി വയ്ക്കുക. അതിനുശേഷം നമുക്ക് ഈ ടൈമിംഗ് കറക്റ്റാണെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക.
ഇപ്പോൾ ടൈമിംഗ് വീലിൽ നോക്കിയാൽ മനസ്സിലാവും മേൽഭാഗത്ത് അതിൻ്റെ ടി മാർക്ക് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് ആ ഒരു ചെറിയ വര ഈ ഭാഗത്തായിട്ടും അതുപോലെ തന്നെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റും ചെറിയൊരു വര വരുന്നുണ്ട്. അപ്പോൾ ക്യാമറയിലുള്ള ആ 2 വര കാണുന്നില്ല. ആ ടി മാർക്ക് നിങ്ങൾക്ക് മേൽഭാഗത്ത് കാണാൻ സാധിക്കും. അതിനുശേഷം അതിൻ്റെ 12 ബോൾട്ട് ഇട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഫുൾ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ടൈമിംഗ് വീൽ കറക്റ്റായി ടൈറ്റ് ചെയ്തു. അതിനുശേഷം ടെൻഷനർ റിലീസ് ചെയ്ത് കൊടുക്കുക. ടെൻഷനർ റിലീസ് ചെയ്തു. ഇനി നമുക്ക് വാൾവാണ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളത്. ഈ 2 വാൾവ് വരുന്ന വണ്ടികളിൽ, അതായത് ഒറ്റ റോക്രാമിൽ 2 വാൾവ് വരുന്ന വണ്ടികളുടെ നമ്മൾ ഇൻലെറ്റ് നേരത്തെ പറഞ്ഞു, അതായത് 0.04 mm മുതൽ 0.06 mm വരെ നമുക്ക് ഇൻലെറ്റ് വാൾവും അതുപോലെ തന്നെ 0.07 mm മുതൽ 0.09 mm ഉള്ളിലായിട്ട് നമുക്ക് എക്സോസ്റ്റ് വാൾവും ടൈറ്റ് ചെയ്യണം. ഈ 2 റോക്രാം വരുന്നതിൽ തന്നെ നിർബന്ധമായും ഫീലർ ഗേജ് ഉപയോഗിച്ച് മാത്രമേ ടൈറ്റ് ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് സിംഗിൾ റോക്രാമിലൊക്കെ നമുക്കൊരു കൈ വെച്ചാലും, ഇപ്പോൾ നമുക്ക് വാൾവ് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയി എന്നുണ്ടെങ്കിൽ നമുക്കൊരു 0.5 അല്ലെങ്കിൽ 0.8 ഒക്കെ നമുക്ക് കറക്റ്റായിട്ട് നമുക്കൊരു കൈ വെച്ചാൽ നമുക്ക് ഏകദേശം കിട്ടും. എന്നാൽ നമുക്ക് ഈ 2 വാൾവ് വരുന്നതിൽ കൃത്യമായി കിട്ടില്ല. കാരണം ഒന്ന് കറക്റ്റായിരിക്കും, ഒന്നിൽ വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ട് വണ്ടിയുടെ പുള്ളിങ്ങിലൊക്കെ നമുക്ക് വ്യത്യാസം ഫീൽ ചെയ്യും. അപ്പോൾ കറക്റ്റായിട്ട് ഫീലർ ഗേജ് ഉപയോഗിച്ച് മാത്രം ഓരോ വാൾവും ടൈറ്റ് ചെയ്യുക. അപ്പോൾ ഞാനിതിൽ എടുത്തിരിക്കുന്നത് ഇൻലെറ്റ് വാൾവ് 0.05 mm ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ 5 mm വെച്ച് കൊടുക്കുക. കറക്റ്റ് ചെറിയ ടൈറ്റിൽ നമുക്ക് ഇൻലെറ്റ് വാൾവിൻ്റെ ഒരു അളവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് വെച്ച് ഈ ഒരു വാൾവ് ഫുള്ളായിട്ട് ക്ലോസ് ചെയ്തെടുക്കുക. അപ്പോൾ ഇൻലെറ്റ് വാൾവ് നമ്മൾ കറക്റ്റായി ടൈറ്റ് ചെയ്തു. ജസ്റ്റ് ഒരു ഫീലർ ഗേജ് വെച്ച് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് 0.05 mm കണ്ടോ, കറക്റ്റ് ഇതിനുള്ളിലേക്ക് ഈ ഫീലർ ഗേജ് ഇറങ്ങി നിൽക്കുന്നുണ്ട്. ഈ ഒരു ഇൻലെറ്റിൻ്റെ 1ാമത്തെ വാൾവ് ടൈറ്റ് ചെയ്ത് കറക്റ്റ് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇൻലെറ്റിൻ്റെ 2ാമത്തെ വാൾവ് ടൈറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് എക്സോസ്റ്റിൻ്റെ വാൾവ് ടൈറ്റ് ചെയ്യാം. എക്സോസ്റ്റ് വാൾവ് 0.08 mm 2 വാൾവ് നമ്മൾ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് പ്രോപ്പറായി നമ്മൾ ഫീലർ ഗേജ് ഉപയോഗിച്ച് 2 വാൾവും ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അതിനുശേഷം നമുക്കിതിൻ്റെ ഹെഡിൻ്റെ കവർ ഇടുക. ഹെഡിൻ്റെ ബീഡിങ് മാറ്റി കവറിട്ട് നമുക്ക് ത്രോട്ടിൽ ബോഡി എല്ലാം ഫിറ്റ് ചെയ്ത് അതിന് മാഗ്നറ്റൊക്കെ ഫിറ്റ് ചെയ്ത് നമുക്ക് വണ്ടി ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് സൗണ്ട് ക്ലിയർ ആയോ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഹെഡ് ക്യാപ്പ് പുതിയത് വാങ്ങിയിട്ടുണ്ട്. വില എന്ന് പറയുന്നത് 156 രൂപയാണ്. അപ്പോൾ കുറച്ച് ഗ്രീസ് ആക്കിയിട്ടുണ്ട് കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. ഇതിൽ പേസ്റ്റ് ഒന്നും ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. വണ്ടി നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. വണ്ടി മുഴുവനായിട്ട് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് സൗണ്ടിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു 20,000 കിലോമീറ്റർ കൂടുമ്പോഴെങ്കിലും നിർബന്ധമായും വണ്ടിയുടെ വാൾവ് കൃത്യമായി നമ്മൾ അതിൻ്റെ ക്ലിയറൻസ് ചെക്ക് ചെയ്യണം. അതുപോലെ തന്നെ വാൾവ് ടൈറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇൻലെറ്റ് വാൾവും അതുപോലെ തന്നെ എക്സോസ്റ്റ് വാൾവും റോക്ക് റാമിൽ 2 ലെഗ് വരുന്നത് കൊണ്ട് തന്നെ ഫീലർ ഗേജ് ഉപയോഗിച്ച് മാത്രം ടൈറ്റ് ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.